ജർമ്മനിയിൽ ട്രെയിൻ ഇടിച്ച് മലയാളി വൈദികൻ മരിച്ചു. ജർമ്മനിയിലെ മ്യൂണിക്കിലാണ് സംഭവം. മലയാളി വൈദികൻ ഫാദർ ജിജു കിലുക്കനാണ് അപകടത്തിൽ മരിച്ചത്. പ്രൊവിഡൻസ് പ്രൊവിൻസ് അംഗമായ അദ്ദേഹം മ്യൂണിക്കിലെ ഒരു ഇടവകയിൽ സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. 47 വയസ്സായിരുന്നു അച്ഛന്. അപ്രതീക്ഷിതമായി പ്ലാറ്റ്ഫോമിൽ നിന്ന് പാളത്തിലേക്ക് വീണ അച്ഛനെ മറ്റൊരു ട്രെയിൻ വന്ന് ഇടിക്കുകയായിരുന്നു. അച്ഛൻ തൽക്ഷണം മരിച്ചു. സംഭവത്തിൽ അസ്വാഭാവികതകൾ ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. വിശദമായ അന്വേഷണം നടന്നു വരികയാണ്. 2008 പൗരോഹിത്യം സ്വീകരിച്ച ഫാദർ കിലുക്കൻ കേരളത്തിലെ വിവിധ ഇടവകകളിൽ സേവനമനുഷ്ഠിച്ച ശേഷം റെക്ടറായും സേവനമനുഷ്ഠിച്ചിരുന്നു. 2023 ജർമ്മനിയിൽ ഉപരിപഠനത്തിന് പോയത്. ഉപരിപഠനത്തോടൊപ്പം വൈദിക ശുശ്രൂഷയും അച്ഛൻ ചെയ്തു വരികയായിരുന്നു. ഭൗതിക ശരീരം നാട്ടിലെത്തിക്കും. അന്ത്യകർമ്മങ്ങൾ സംബന്ധിച്ച് വിവരങ്ങൾ അറിവായിട്ടില്ല. അന്തരിച്ച പ്രിയ വൈദികന് ആദരാഞ്ജലികൾ.